ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ആദംസ് കഫേ. ഇന്ന് നമ്മൾ ചെയ്യുന്നത് അവലും ഗ്രീൻ പീസും ഉപയോഗിച്ചിട്ടുള്ള ഒരു സ്നാക്കാണ്. ഇത് നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു വിഭവമാണ്. കുറച്ച് അവലും ഗ്രീൻ പീസും ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണിത്. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ നമുക്ക് വീട്ടിലെപ്പോഴും കാണുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് കാണാം. ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 1 കപ്പ് വെളുത്ത അവലാണ്. ഇത് അല്പം തിക്കായിട്ടുള്ള അവലാണ്. സാധാരണ നമുക്ക് കനം കുറഞ്ഞ അവലും കിട്ടും, അല്പം കട്ടിയുള്ള അവലും കിട്ടും. അപ്പം ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എടുക്കേണ്ടത് വെളുത്ത ഇതുപോലെ കട്ടിയുള്ള അവൽ തന്നെ വേണം ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതിനകത്ത് കുറച്ച് പൊടിയൊക്കെ ഉണ്ടാകും. അതൊക്കെ ഒന്ന് കഴുകി കളയാൻ വേണ്ടിയിട്ടാണ്, എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാനൊരു അരിപ്പയിലോട്ട് ഇതെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ഞാൻ കൊണ്ടുവരാം. ഞാൻ വാഷ് ചെയ്ത് ഡ്രെയിൻ ചെയ്തെടുത്ത അവലാണിത്. അപ്പോൾ നമ്മൾ അരിപ്പ ഉപയോഗിക്കുമ്പോൾ ഉള്ള ഒരു സൗകര്യം അതാണ്, നമുക്ക് വാഷ് ചെയ്യാനും ഒപ്പം തന്നെ ഡ്രെയിൻ ചെയ്തെടുക്കാനും സാധിക്കും. അപ്പം അതിനകത്തുനിന്ന് നന്നായിട്ട് വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഞാനൊരു പാത്രത്തിലോട്ട് ഇത് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതിനകത്തേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ പാല് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് സാധാരണ റൂം ടെമ്പറേച്ചറിലുള്ള പാല് തന്നെയാണ്. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്തെടുത്ത് ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ആ ഒരു സമയത്ത് ഇതിനകത്തേക്ക് വേണ്ട മസാല നമുക്കൊന്ന് തയ്യാറാക്കിയെടുക്കാം. ഞാൻ സ്റ്റവിലൊരു പാൻ ചൂടാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുന്ന സമയത്ത് അതിനകത്തേക്ക് 2 ടേബിൾ സ്പൂൺ അളവിന് ഞാൻ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെയ്യിൽ തന്നെ ചെയ്തെടുക്കുന്നതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. അതിനുശേഷം ഞാൻ ചേർത്തിരിക്കുന്നത് കപ്പലണ്ടിയാണ്. വറുത്ത കപ്പലണ്ടി അങ്ങനെ എടുത്തിരിക്കുന്നത്. നമുക്ക് അതിന് പകരം കാഷ്നട്ട് ആണെങ്കിലും എടുക്കാം. അപ്പോൾ ഒരു 4 ടേബിൾ സ്പൂൺ കപ്പലണ്ടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം വറുത്ത കപ്പലണ്ടി ആയതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് നമുക്ക് ആയി കിട്ടും. അതിനുശേഷം അത് മാറ്റിയിട്ട് പിന്നെ നമുക്ക് ചേർക്കേണ്ടത് കുറച്ച് ഉണക്കമുന്തിരിങ്ങയാണ്. അതൊരു 2 ടേബിൾ സ്പൂൺ അളവിലാണ് ഞാൻ ഉണക്കമുന്തിരിങ്ങ എടുത്തിരിക്കുന്നത്. അപ്പം ഉണക്കമുന്തിരിങ്ങ ഏത് വേണമെങ്കിലും എടുക്കാം. കറുത്ത കളറിൽ ഉണക്കമുന്തിരിങ്ങ ആണെങ്കിലും എടുക്കാം. ഇല്ലാത്ത എടുക്കുന്നതായിരിക്കും നല്ലത്. അതും കൂടി വറുത്ത് മാറ്റിയ ശേഷം പിന്നെ ഞാൻ ചേർക്കുന്നത് ജീരകമാണ്. ജീരകം 1/2 ടീസ്പൂൺ ജീരകമാണ് ചേർക്കുന്നത്. ചേർത്ത് കൊടുത്ത് ജീരകമൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ചേർക്കേണ്ടത് കായപ്പൊടിയാണ്. ഞാൻ 1 നുള്ളി കായപ്പൊടിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ചേർക്കുന്നത് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് 1 ടീസ്പൂൺ, പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് 1/2 ടീസ്പൂൺ. പച്ചമുളക് ഞാൻ 1 പച്ചമുളക് എടുത്തിരിക്കുന്നത്, നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് അതും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 കപ്പ് ഫ്രോസൺ ഗ്രീൻ പീസാണ്. ഫ്രോസൺ ഗ്രീൻ പീസ് നന്നായിട്ട് കഴുകി എടുത്ത് നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് ചേർത്ത് കൊടുത്ത ഉടനെ തന്നെ ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 3/4 ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. അതുകൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം പിന്നെ ഞാൻ ഇതിനകത്തേക്ക് ചേർക്കുന്നത് ഒരു അല്പം വെള്ളമാണ്. ഒരു 3-4 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമ്മൾ ഗ്രീൻ പീസ് മൂടി വെച്ച് വേവിക്കാൻ തുടങ്ങിയിട്ട് ഒരു 4-5 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഫ്രോസൺ ഗ്രീൻ പീസ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം നമുക്ക് ഒരെണ്ണം ഒന്ന് എടുത്ത് കൈ കൊണ്ടൊന്ന് ഉടച്ച് നോക്കിയാൽ മനസ്സിലാകും പാകത്തിന് വേവായിട്ടുണ്ടോ എന്ന്. അതിനുശേഷം നമ്മൾ ഗ്രീൻ പീസിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം പിന്നെ മസാലപ്പൊടികളാണ് ഞാൻ ചേർക്കുന്നത്. ഗരം മസാല 1/2 ടീസ്പൂൺ, കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ, ഇത് രണ്ടും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന അവലും പാലും കൂടി ചേർത്ത മിക്സാണ് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ അവലിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടില്ലായിരുന്നു. അപ്പം ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ചേർക്കാനുള്ളത് കുറച്ച് നാരങ്ങാനീരാണ്. നാരങ്ങാനീര് 1 ടീസ്പൂൺ മുതൽ 2 ടീസ്പൂൺ വരെ ചേർക്കാം. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് ആവശ്യം അനുസരിച്ച് പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഞാനൊരു 1.5 ടീസ്പൂണോളം ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചേർക്കുന്നത് മല്ലിയിലയാണ്. മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത് 2 ടേബിൾ സ്പൂണാണ്. മല്ലിയില അതിൻ്റെ ഇല മാത്രം എടുത്ത്, തണ്ടില്ലാതെ ഇല മാത്രം എടുത്ത് അരിഞ്ഞ് ചേർക്കുന്നതാണ്. പിന്നെ അവസാനമായിട്ട് നമുക്ക് ചേർക്കേണ്ടത് നമ്മൾ ആദ്യം വറുത്ത് മാറ്റി വെച്ചിരുന്ന കപ്പലണ്ടിയും കിസ്മിസുമാണ്. അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു 2 മിനിറ്റ് ഒന്ന് ഇതൊന്ന് മൂടി വയ്ക്കാം. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത മല്ലിയിലയുടെയും നാരങ്ങാനീരിൻ്റെയൊക്കെ ഫ്ലേവർ ഇതിനകത്തൊന്ന് നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് 2 മിനിറ്റ് മൂടി വെച്ച ശേഷം നമുക്കിത് സെർവ് ചെയ്യാം. നമ്മുടെ അവൽ ഗ്രീൻ പീസ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റി. അതുപോലെ ഇതിനകത്താണെങ്കിൽ കുറച്ച് എരിവും പുളിയും മധുരവും ഒക്കെയുള്ള നല്ലൊരു സ്നാക്കാണ്.
പിന്നെ കപ്പലിൻ്റെ ഒരു ക്രഞ്ചിനെസ് ഒക്കെ ഉള്ളതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമായിരിക്കും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. താങ്ക്